കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ചു നേരം വാഷിലിടുക. സ്ക്രൂ ആദ്യം അയച്ചെടുക്കണം. കുറച്ചു നേരം വാഷിലിട്ട് അത് തന്നെത്താനെ പൊങ്ങും. ചിലത് പ്ലാസ്റ്റിക് അല്ലേ, അങ്ങനെ കറക്കം കൂടെ വരുമ്പോ ചിലത് തുണിയോ എന്തെങ്കിലും വേസ്റ്റ് തുണിയോ വരുന്ന വിട്ട് കുറച്ച് പേരുള്ള വിട്ട് കഴിഞ്ഞാൽ അത് തന്നെത്താനെ പൊങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്. ചിലത് അങ്ങനെയും കിട്ടില്ല. ചിലത് ഞാൻ പറഞ്ഞ സ്ക്രൂ അയച്ചത് ഉടനെ കിട്ടും, ചിലത് ഇങ്ങനെ ചെയ്താൽ കിട്ടും, ചിലത് അങ്ങനെയും കിട്ടില്ല. അങ്ങനെയുള്ള കേസിൽ നമ്മള് ചെറിയ റോപ്പ് എന്തെങ്കിലും എടുത്തിട്ട് ആ റൗണ്ട് ഷേപ്പിലായിരിക്കുമല്ലോ അതിന്റെ അകത്തൂടെ ഇട്ടിട്ട് പിടിക്കാം. അങ്ങനെയും കിട്ടില്ല ചിലത്. അങ്ങനെ വരുന്നതിലാണ് നമ്മുടെ സ്ക്രൂ അയച്ചതിന് ശേഷം സോൾഡറിംഗ് ആണില്ലേ അതിന്റെ ബിറ്റൂര് കഴിഞ്ഞാൽ റൗണ്ടിൽ സെന്ററിൽ ചെറുതല്ലേ, ഇത് അതിനകത്തിട്ടിട്ട് കുറച്ചു നേരം ഹീറ്റ് ചെയ്യാം. ഹീറ്റ് ചെയ്യുന്ന വെച്ച് കുറച്ച് ശ്രദ്ധിക്കണം, നേരെ ആയിരിക്കണം. ആ പ്ലാസ്റ്റിക് കുറച്ചൊന്നും ഉരുക്കി കഴിഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം മേലെ ഒരു വാസറും അതിന്റെ ആ തൊപ്പി പോലെ വരുന്ന ഡയ കുറച്ച് വലുതാണ്ട് വലിയ പ്രശ്നമൊന്നും വരില്ല. കുറച്ച് ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. പിന്നെ അതേപോലെ ഇത് കഴിക്കാം, നമ്മുടെ W40 സ്പ്രേ അല്ലേ നെട്ട കഴിക്കാം, ആ സ്പ്രേ അടിക്കാം. പിന്നെ ഡീസ്കേലിംഗ് ചെയ്യുന്ന ആസിഡ് ഉണ്ട്, ഹൈഡ്രോക്ലോറിക് ആസിഡ് കുറച്ച് ഇട്ട് കഴിഞ്ഞാല്. ഹൈഡ്രോക്ലോറിക് ആസിഡ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പ്രശ്നം, പിന്നീട് തുരുമ്പ് പിടിക്കും. SS ആണെങ്കിൽ പോലും അതിന്റെ ഇതൊക്കെ ഡാമേജ്, അതിന്റെ ഫിനിഷിംഗ് പോകും. പിന്നെ ഗിയറിന്റെ ഇതൊക്കെ ക്ലോക്ക് വൈസ് ആണ് നോർമൽ ഡയറക്ഷൻ. കാരണം രണ്ട് ഡയറക്ഷനിലും കറങ്ങുന്ന പിന്നെ അവിടെ ആന്റി ക്ലോക്ക് വൈസ് കൊടുത്തിട്ട് വലിയ കാര്യമില്ല. അതിന്റെ ലോക്ക് എങ്ങനെയാ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ക്രൂവിന്റെ താഴെ ഒരു വാസർ പോലെ കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒരു ലോക്ക് പോലെ ഉണ്ട്. അത് ഒരു സൈഡിലേക്ക് ടൈറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നല്ല ഫോഴ്സ് കൊടുത്തെങ്കിൽ അത് റിട്ടേൺ കറങ്ങുള്ളൂ. അതിന്റെ തന്നെ ഒരു അതിന് നിങ്ങൾ അയക്കുന്ന സമയത്ത് ആ സ്ക്രൂ എടുക്കുക, ആ സ്ക്രൂ തന്നെ ഇടാൻ ശ്രദ്ധിക്കുക. ഒന്നെന്ന് പറഞ്ഞാൽ അത് SS സ്ക്രൂ ഇടണം. ചിലപ്പോൾ സാധാ കടയിൽ നിന്ന് SS കിട്ടിയെന്ന് വരില്ല. പിന്നെ ഒന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ ലോക്ക് സാധാ നോട്ടിന് ആ ലോക്ക് ഉണ്ടാവില്ല. ആ നെട്ടിമത്തിലും അതിന്റെ ഒരു വാസറുണ്ട്. ഇത് രണ്ടും കൂടെ ഒരു ലോക്കിന്റെ ഒരു ഇതുണ്ട് അതിനകത്ത്, പെട്ടെന്ന് അതിന് പോരില്ല. പിന്നെ അതേപോലെ പൾസേറ്റർ പ്രോബ്ലം വരും. പൾസേറ്റർ ചിലത് പിടുത്തം ഉണ്ടല്ലോ, ഗിയർ ഇതായിട്ടുള്ള പിടുത്തം വരുന്നത് സ്ലിപ്പാവും. അത് രണ്ട് ടൈപ്പ് ഉണ്ട്, ഒന്ന് സ്ക്വയർ ടൈപ്പും ഒന്ന് ഗ്രൂ എന്ന് പറയുന്ന ഒരു ഫ്ലവർ പോലെ വരുന്ന, അങ്ങനെ രണ്ട് ടൈപ്പാണ് നോർമലി വരുന്നത്. അതിന്റെ ഗ്രിപ്നെസ് പോകും. ആള് കേസിന് പൾസേറ്റർ മാറ്റേണ്ട വരും. പൾസേറ്റർ ഇങ്ങനെ കടകളിൽ കിട്ടും, 400 രൂപ 500 രൂപയൊക്കെയാണ് ചാർജ് ചെയ്യുന്നത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ സ്ക്രാപ്പിൽ ഓടിക്കുന്ന എടുത്ത് പോയി കഴിഞ്ഞാൽ വാങ്ങിച്ചിടാം. ചിലത് പുതിയത് മേടിച്ചിടാം. അതിനനുസരിച്ച് പുതിയത് മേടിച്ചാൽ അതിനനുസരിച്ച് കസ്റ്റമർ അടുത്ത് കാശ് മേടിക്കാം. അതാകുമ്പോൾ അത്രയും ചെയ്യാൻ പറ്റുന്നു. പിന്നെ അതുപോലെ ഗിയർ ബോക്സിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു മെഷീനാണ് കാണിച്ചത്. അടുത്ത ഗിയർ ബോക്സ് മാറ്റുന്നത് ഫുള്ളി ഓട്ടോമാറ്റിക് വരുന്ന ഗിയർ ബോക്സ്. ഈ ഓട്ടോമാറ്റിക്കിന്റെ PCB സർവീസബിൾ ആണോ? സർവീസബിൾ. അത് വെച്ചാൽ TV ടെക്നീഷ്യനെ കൊണ്ടേ ചെയ്യാൻ പറ്റും. TV ടെക്നീഷ്യൻ കൊണ്ട് വാഷിംഗ് മെഷീൻ ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ വാഷിംഗ് മെഷീൻ ടെക്നീഷ്യൻ കൊണ്ട് TV ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് PCBയും ചെയ്യാം, ഇങ്ങനെയുള്ള മെക്കാനിക്കലായിട്ടും ചെയ്യാം. എങ്ങനെ പറ്റും? ഗിയർ ബോക്സ് അല്ല, മറ്റേ പ്ലാസ്റ്റിക് അതാണ് ഈ ബെൽറ്റ് ലൂസായി, വാഷിന്റെ മോട്ടറിന്റെ ബെൽറ്റ് അത് ലൂസായി